നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പഴയ സ്വപ്നയല്ലത്. രാജകീയമായി വാണിരുന്ന തന്റെയും ശിവശങ്കർ സാറിന്റെയും എല്ലാം തട്ടിയെടുത്തത് ആ ഒരൊറ്റ ഫോൺ കോൾ. ദുബായിലുള്ള ഫൈസൽ ഫരീദ് എൻഐഎയ്ക്ക് മുന്നിൽ നൽകിയ നിർണായക മൊഴി സ്വപ്നയുടെ ദുഃഖത്തിന് ഉത്തരമാകുന്നു. ലോക്ക്ഡൌണിൽ അയച്ച രണ്ടാമത്തെ സ്വർണ്ണ പാഴ്സൽ എത്തിയപ്പോൾ ആരോ ഒറ്റിയെന്ന്. കസ്റ്റഡിയിലുള്ള സ്വപ്ന സുരേഷ് ഇപ്പോൾ അതീവ ദുഃഖത്തിലാണ്. രാജകീയമായി വിലസേണ്ട സമയത്താണ് ഒരു മാസത്തോളമായി ജയിലിൽ കഴിയുന്നത്. നേരെ ചൊവ്വേ മനസമാധാനത്തോടെ വായിക്ക് രുചിയായിട്ടൊന്ന് ഭക്ഷണം പോലും കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. വീട്ടിലെ കാര്യവും മോളുടെ കാര്യവും ഓർക്കുമ്പോൾ അതിലും കഷ്ടം. സ്വന്തം സ്വത്തെല്ലാം എൻഫോഴ്സ്മെന്റ് എഴുതിയെടുത്തു. കട്ടും നേരിട്ടും സ്വന്തമാക്കിയതെല്ലാം അവർ കൊണ്ടുപോയി. എന്തിന്, ജനിച്ചു വളർന്ന നെയ്യാറ്റിൻകരക്കാരുടെ ഇടയിൽ വലിയ ബഹുമാനമായിരുന്നു. അതെല്ലാം തകർന്നടിഞ്ഞില്ലേ? പോലീസുകാരെ കൊണ്ട് സല്യൂട്ട് അടിപ്പിച്ചിരുന്ന കാലമൊക്കെ ഒരു കാലം. ഇപ്പോൾ പോലീസുകാർക്കെല്ലാം തന്നെ കാണുമ്പോൾ ചിരിയോട് ചിരിയാണ്. ഇതെല്ലാത്തിനും കാരണം ആ ഒറ്റാണ്. ആ ഒറ്റുകാരനാണ് ജീവിതം തകർത്തത്. അതേസമയം ഒറ്റുകാരൻ്റെ പേര് അന്വേഷണ സംഘം രഹസ്യമായി വെച്ചിരിക്കുകയാണ്. അന്വേഷണത്തിൻ്റെ ചങ്കല്ലേ അയാൾ? ഇതിനിടെയാണ് ഒറ്റ വന്ന വഴി ദുബായിലുള്ള ഫൈസൽ ഫരീദ് പറയുന്നത്. ഇതും കൂടി അറിഞ്ഞപ്പോൾ തലതല്ലാതെ സ്വപ്ന എന്ത് ചെയ്യും? കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് UAE കോൺസുലേറ്റിലേക്കുള്ള നയതന്ത്ര പാഴ്സലിൻ്റെ മറവിൽ 15 തവണ സ്വർണം കടത്താനുള്ള ആസൂത്രണം പൂർത്തിയാക്കിയിരുന്നതായാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനായി കേരളത്തിലും പുറത്തും വൻതോതിൽ പണം സ്വരൂപിച്ച് ദുബായിൽ എത്തിച്ചതായും വിവരം ലഭിച്ചു. കൂടുതൽ പേരെ പങ്കാളികളാക്കിയതായാണ് വിവരങ്ങൾ ചോരാൻ ഇടയാക്കിയതെന്നാണ് ചില പ്രതികളുടെ മൊഴി. ലോക്ക്ഡൌണിൽ തൻ്റെ പേരിൽ അയച്ച രണ്ടാമത്തെ സ്വർണ്ണ പാഴ്സൽ തിരുവനന്തപുരത്ത് എത്തിയപ്പോഴാണ് ആരോ ഒറ്റിയതെന്ന് ദുബായിലുള്ള മൂന്നാം പ്രതി ഫൈസൽ ഫരീദ് മൊഴി നൽകി. പ്രതികളായ KT റമീസ്, റബിൻസ്, ഹമീദ് എന്നിവരുടെ നേതൃത്വത്തിൽ കോവിഡ് ലോക്ക്ഡൌണിന് മുമ്പ് 19 തവണ സ്വർണം കടത്തിയതിൻ്റെ തെളിവുകൾ NIA-ക്കും കസ്റ്റംസിനും കിട്ടി. അവസാന 2 തവണ മാത്രമാണ് തൻ്റെ പേരിൽ അയച്ച പാഴ്സലിൽ സ്വർണം കടത്തിയതെന്നാണ് ഫൈസലിൻ്റെ നിലപാട്. UAE പൗരന്മാരായ ദാവൂദ്, ഹാഷിം എന്നിവരുടെ പേരിലും പ്രതികൾ നയതന്ത്ര ചാനലിലൂടെ സ്വർണം കടത്തിയിട്ടുണ്ട്. ദാവൂദിൻ്റെ പേരിൽ 14 തവണയും ഹാഷിമിൻ്റെ പേരിൽ 1 തവണയും കടത്തി. ഇതിനു പുറമെ ബംഗാൾ സ്വദേശി മുഹമ്മദിൻ്റെ പേരിൽ 4 തവണ കൊണ്ടുവന്നു. തിരുവനന്തപുരത്തിന് പുറമെ ഇന്ത്യയിലെ മറ്റ് വിമാനത്താവളങ്ങൾ വഴിയും ഇത്തരത്തിൽ സ്വർണം കടത്തിയിട്ടുണ്ടെന്നാണ് സൂചന. എന്നാൽ തിരുവനന്തപുരം വഴി കടത്താൻ ദുബായിലെ റാക്കറ്റ് കൂടുതൽ താല്പര്യപ്പെട്ടതായും അന്വേഷണത്തിൽ വ്യക്തമായി. തിരുവനന്തപുരം UAE കോൺസുലേറ്റിലും വിമാനത്താവളത്തിലും സ്വപ്ന, സരിത്ത് എന്നിവർക്കുള്ള സ്വാധീനമാണ് ഇതിന് കാരണമെന്നാണ് അന്വേഷണ സംഘത്തിൻ്റെ നിഗമനം. അതേസമയം സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ദൃശ്യമാധ്യമ പ്രവർത്തകൻ അനിൽ നമ്പ്യാരെ കൊച്ചി കസ്റ്റംസ് പ്രിവെൻറ്റീവ് കമ്മീഷണറേറ്റിൽ ഇന്നലെ 5 മണിക്കൂർ ചോദ്യം ചെയ്തു. ആവശ്യം വന്നാൽ വീണ്ടും വിളിപ്പിക്കുമെന്നും കസ്റ്റംസ് അനിലിനെ അറിയിച്ചു. കസ്റ്റംസ് തടഞ്ഞുവെച്ച നയതന്ത്ര പാഴ്സൽ തുറന്നു പരിശോധിച്ചു. കള്ളക്കടത്ത് സ്വർണം പിടിച്ചെടുത്ത് July 5 പ്രതി സ്വപ്നയെ 2 തവണ അനിൽ നമ്പ്യാർ ഫോണിൽ വിളിച്ചതായി കസ്റ്റംസും NIA-യും കണ്ടെത്തിയിരുന്നു. സ്വർണം പിടിച്ചത് നയതന്ത്ര പാഴ്സലിൽ നിന്നല്ല, വ്യക്തിപരമായി അയച്ച ബാഗിൽ നിന്നാണെന്ന് കോൺസൽ ജനറൽ കത്ത് നൽകിയാൽ മതിയെന്ന് അനിൽ ഉപദേശിച്ചതായി സ്വപ്ന NIA-യ്ക്ക് മൊഴി നൽകിയിരുന്നു. അതേസമയം വാർത്തയുടെ വിവരങ്ങൾ സ്ഥിരീകരിക്കാനാണ് സ്വപ്നയെ ഫോണിൽ വിളിച്ചതെന്നാണ് അനിലിൻ്റെ വിശദീകരണം. അങ്ങനെ ആ ഒറ്റുകാൻ കാരണമാണ് പലരും വീണത്. അല്ലെങ്കിൽ കൊടി കെട്ടിയ മന്നവന്മാർ ഇപ്പോഴും ഞെളിഞ്ഞു നടന്നേനെ. പാവം ജനങ്ങൾ കൊറോണയെ പേടിച്ച് മൂടിപ്പുതച്ച് വീട്ടിലിരുന്ന് ദരിദ്രരാകുമ്പോൾ പൂത്ത പണക്കാരായി മാറുകയായിരുന്നു ഇക്കൂട്ടം. എല്ലാം തകർത്തു കളഞ്ഞില്ലേ ഒറ്റിയവൻ? ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.